ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ ചുക്കയാണ്. ഇതിനായി ഞാൻ ആദ്യം 2 വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ചുക്ക റെഡിയാക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ചിക്കനെല്ലാം മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ്. പിന്നെ നമ്മളൊന്ന് വേവിച്ചെടുക്കുക മാത്രമേ വേണ്ടൂ. ഇനി ഞാൻ ചിക്കൻ ചുക്ക റെഡിയാക്കുന്ന പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയോ 2 ടീസ്പൂൺ മുളക് പൊടിയോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും അല്പം കറിവേപ്പിലയും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാൻ മറന്നിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ കൂടി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിലാക്കരുത്. ലോ ഫ്ലെയിമിലായിട്ട് വേവിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇടയ്ക്കിടെ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം വെള്ളമൊന്നും ഒഴിക്കാത്തത് കൊണ്ട് അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ട് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മൾ ചിക്കൻ ചുക്കയിലെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി ഒന്നുകൂടി മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ടൊന്ന് ചിക്കൻ ചുക്കയിലെ വെള്ളമൊക്കെ വറ്റി നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ തന്നെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി മൂടി വെക്കണമെന്നില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് ചിക്കൻ ചുക്ക. നിങ്ങൾക്ക് അരിദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും എല്ലാം നല്ല ടേസ്റ്റി ആയിട്ട് ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ചിക്കൻ ചുക്ക. ഇപ്പം നമ്മുടെ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.